ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിന്റെ സായാഹ്നം കഴിഞ്ഞ സമയത്ത് പൗർഷനോട് ചേർന്ന് ഈ സന്ധ്യാശുശ്രൂഷയിലായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുക. പ്രത്യേകിച്ച് ഈ മാസം മുഴുവൻ നമ്മൾ പ്രത്യാശോത്സവം എന്ന ക്യാപ്ഷനിലാണല്ലോ നമ്മുടെ എല്ലാ ശുശ്രൂഷകളും നടക്കുന്നത്. കർത്താവിൻ്റെ മടങ്ങിവരവിൽ ഞങ്ങളോടുകൂടെയുള്ള പൗരുഷിൻ്റെ പ്രേക്ഷകരെ കുറെ കൂടി ഫോക്കസ് ചെയ്യിപ്പിക്കുക, യേശുവിൻ്റെ മടങ്ങിവരവ് ഏറ്റവും അടുത്തു എന്നുള്ള വലിയ ബോധം നമ്മളിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് നവംബർ മാസം മുഴുവൻ നമ്മൾ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഈ ഒരു വിഷയത്തെ പ്രത്യാശോത്സവം എന്ന ക്യാപ്ഷനിൽ നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. മാത്രമല്ല നവംബർ മാസത്തിൻ്റെ ഈ മാസത്തിൻ്റെ അവസാന ദിവസങ്ങൾ 27, 28, 29, 30 തീയതികളിൽ കോട്ടയത്ത് നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് പ്രത്യാശോത്സവം എന്ന പേരിൽ തന്നെ പൗരുഷന്റെ പ്രേക്ഷകരെയും പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സകല ക്രിസ്തുവിന്റെ വരവിൽ പ്രത്യാശയുള്ള എല്ലാവരെയും കൂടി ഒരുമിച്ച് ചേർത്ത് ഈ വിഷയത്തെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും ആഗ്രഹിക്കുന്നവരെല്ലാവരും കൂടി ഒന്നിച്ചുകൂടി കോട്ടയത്ത് നമ്മൾ 4 ദിവസത്തെ അനുഗ്രഹീതമായിരിക്കുന്ന ആത്മീക യോഗം സംഘടിപ്പിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന അനുഗ്രഹീത യോഗത്തിൽ നമ്മുടെ കർത്തൃദാസന്മാരെ കൂടാതെ വിദേശത്ത് നിൽക്കുന്ന ദൈവദാസന്മാർ ശക്തമായി നമ്മുടെ പ്രത്യാശ വർദ്ധിപ്പിക്കുന്ന അനുഗ്രഹീത സന്ദേശങ്ങൾ തരും. നിങ്ങളെ അക്കാര്യം ഓർപ്പിക്കുകൂടി ചെയ്യുകയാണ് ഇന്ന് ഈ ആമുഖത്തിൽ തന്നെ. ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാവരോടും കർത്താവ് ഇന്ന് നമ്മുടെ പരിമിതിയുള്ള അറിവുകൾക്കപ്പുറം ഈ ഒരല്പസമയം കൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളെ ബോധവൽക്കരിക്കട്ടെ, നമുക്ക് ഈ വിഷയത്തിൽ അഗാധമായിരിക്കുന്ന ജ്ഞാനം നൽകട്ടെ, ഒരുക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ സഹായം ലഭിക്കട്ടെ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് വൈകുന്നേരങ്ങളിൽ അരമണിക്കൂർ സമയം ദൈവസന്നിധാനത്തിൽ ക്രിസ്തുവിൻ്റെ വരവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ചിന്തകളുമായി ഇന്ന് നമ്മൾ ഒരുമിച്ചായിരിക്കുകയാണ്. ഇന്ന് എന്നോടുകൂടെയായിരിക്കുന്ന ബഹുമാനിനായ കർത്താവിൻ്റെ ദാസനെ പൗരുഷന്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മുടെ നമുക്ക് ആത്മീക ശുശ്രൂഷകളിൽ അനുഗ്രഹീത വചനം തരുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ സാം മാത്യു ആണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ബഹുമാനത്തോടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ചിരിപ്പാൻ ഒരു അവസരം കൂടി തന്നതിന് കർത്താവിനോട് നന്ദി പറയുന്ന കൂടെ സ്വാഗതം കൂടി വന്ദനം കൂടി പറയുക. സാമത്യ പാസ്റ്റർ പുസ്തകത്തിൽ നിന്ന് വളരെ ഈടുറ്റ ചിന്തകൾ, പ്രത്യേകിച്ച് ദാനിയേൽ പ്രവചനത്തിൻ്റെയൊക്കെ നമുക്ക് തന്ന അനുഗ്രഹീത ചിന്തകളൊക്കെ വരും കാലത്തെക്കുറിച്ചും ഇന്നലകളിൽ ചരിത്രത്തിൽ വേദപുസ്തക പശ്ചാത്തലത്തിൽ സംഭവിച്ചിരിക്കുന്ന ചരിത്ര പഠിതാവിന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ചിന്തകൾ നമുക്ക് തരുന്ന കർത്തൃദാസനാണ്. പ്രാർത്ഥനാമുറിയിലും പഠനമുറിയിലും ഒത്തിരി സമയം ചെലവഴിച്ച് ദൈവമക്കൾക്ക് വേണ്ടതെല്ലാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു തരുന്ന അനുഗ്രഹീത ദൈവദാസനാണ്. ഇന്ന് നമ്മോടുകൂടെ ആയിരിക്കുന്നത് ഒത്തിരി നമുക്ക് അനുഗ്രഹമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ പാസ്റ്ററിലേക്ക് വരികയാണ്. നമ്മൾ ഈ മാസം മുഴുവൻ പ്രത്യാശോത്സവം എന്ന ക്യാപ്ഷനിലാണല്ലോ നമ്മുടെ പ്രേക്ഷകരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നമ്മൾ ആമുഖത്തിൻ്റെ ആവശ്യമില്ല. യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൽ പൗരുഷന് കുറച്ച് നാളുകളായിട്ട് ഒരുപാട് പ്രിയപ്പെട്ടവർ വളരെ അഗാധമായി പൗരുഷനെ സ്നേഹിക്കുന്നു, കർത്താവിനെ സ്നേഹിക്കുന്നു, നമ്മളെയൊക്കെ സ്നേഹിക്കുന്നു. പക്ഷെ നമ്മുടെ പ്രാർത്ഥനാമുറി നമുക്ക് കിട്ടിയ ഒരു വലിയ ഭാരമാണ് ഈ രോഗസൗഖ്യം വിടുതലും. ആനുകാലികമായിട്ട് നമ്മുടെ ആളുകളെ നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു. അവർ നമ്മുടെ ഒന്ന് ഫോൺ ചെയ്താൽ പോലും പാസ്റ്ററും ഞാനും നമ്മുടെ പ്രയർ ടീമെല്ലാം അവരുടെ വിഷയങ്ങൾ കേൾക്കാൻ താല്പര്യരാകുന്നു. വേണ്ടി വന്നാൽ അവരെ കാണാനും പോകാനൊക്കെ നമ്മൾ താല്പര്യരായിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം നമ്മുടെ മേൽ കിടക്കുന്ന വിളി, നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന ഉദ്ദേശം. പവർവിഷനെ നമ്മുടെ കർത്തൃദാസന്മാർക്ക് 10-18 വർഷങ്ങൾക്ക് മുമ്പ് മലയാളികൾക്ക് വേണ്ടി സമ്മാനിച്ചപ്പോൾ കേവലം രോഗം മാറാനും കടം മാറാനും വേണ്ടിയിട്ട് ദൈവമായ കർത്താവ് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ദൈവമക്കളുടെ മരുഭൂമിയിലും മറ്റു പല സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നവരെ ഒരുമിച്ച് കൂട്ടി നമ്മളെയൊക്കെ ഒന്നിച്ചുകൂട്ടി നിർത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ലക്ഷ്യം ആളെ സ്വർഗത്തിലെത്തണം. അപ്പം അതിൻ്റെയൊക്കെ സമാഗമനം ഏറ്റവും അടുത്തിരിക്കുന്ന സമയത്ത് ഒരാത്മപ്രേരണയാണ് നമ്മളെല്ലാവരും കൂടി പ്രാർത്ഥിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഈ വിഷയത്തെ ഈ മാസം കൈകാര്യം ചെയ്യുന്നത്. യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിനോട് ബന്ധപ്പെട്ടാണ്, അതിനാണ് നമ്മൾ പ്രത്യാശോത്സവം എന്ന് വെച്ചിരിക്കുന്നത്. സാമാത്യ പാസ്റ്ററെ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ കർത്തൃദാസന്മാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പ്രത്യാശ എന്നൊക്കെ നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യുമ്പോൾ ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും പ്രത്യാശയും കർത്താവിൻ്റെ മടങ്ങി വരവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മടങ്ങി വരവ് അതിൻ്റെ സാധ്യതകൾ വേദപുസ്തകത്തിനകത്തുനിന്നും പുറത്തുനിന്നും ആനുകാലികമായിട്ടൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു, എല്ലാം പ്രേക്ഷകർക്ക് വളരെ ഗുണകരമായിട്ടുണ്ട് താൻ. പക്ഷെ സാമാത്യ പാസ്റ്ററെ ഇന്ന് ഫ്ലോറിൽ പ്രേക്ഷകർക്ക് വേണ്ടി കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിനകത്ത് പാസ്റ്ററോട് പ്രേക്ഷകർക്ക് വേണ്ടി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ചോദ്യം ഞാൻ ആദ്യം ചോദിക്കാം, അതിനോട് പാസ്റ്ററക്ക് അതിന് മറുപടി പറയാൻ പറ്റും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. യേശു മടങ്ങി വരുന്നു. നമ്മുടെ ആൾക്കാർക്ക് കൂടുതൽ അതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ട് തിയോളജിക്കലായിട്ട് എസ്കറ്റോളജിക്കലായിട്ടൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് പറയാനൊന്നും അറിയില്ലെങ്കിലും ആ പ്രതീക്ഷയിലിരിക്കുന്ന പാവപ്പെട്ട അമ്മമാരുണ്ട്, അതിൽ മാത്രം പ്രത്യാശ വെച്ചിരിക്കുന്നു, രോഗക്കിടക്കെ കിടക്കുന്നവരുണ്ട്. പക്ഷെ അവരുടെ അറിവിന് വേണ്ടി ചോദിക്കുക, യേശു മടങ്ങി വരുമ്പോൾ ഇവിടെ സഭ ലോകം ഒക്കെ ഉണ്ടല്ലോ,
സംഭവിക്കാവുന്ന കാര്യങ്ങൾ എന്തായിരിക്കും ആ വരവിൽ സംഭവിക്കുന്നത്? അതിന്റെ പാറ്റേൺ എന്തായിരിക്കും പറഞ്ഞു തുടങ്ങുവാണെങ്കിൽ, ഞാൻ ആ പാറ്റേണിലേക്ക് കയറുന്നതിന് മുമ്പേ അച്ഛൻ ആമുഖത്തിൽ പറഞ്ഞ പോയിന്റിനെ ഒന്ന് ടച്ച് ചെയ്തു. നമ്മൾ പറഞ്ഞ ഒരു ഭാഗം, ഇന്ന് പെന്റക്കോസ്റ്റിലും ക്രിസ്ത്യാനിറ്റിയിലും ഒക്കെ ഭയങ്കരമായി വാദഗതികളുണ്ട്. യേശു നിത്യതയെക്കുറിച്ച് പ്രസംഗിക്കണോ ഈ ലോകത്തിന്റെ അനുഗ്രഹം? ഇപ്പൊ നിത്യതയെക്കുറിച്ച് പ്രസംഗിക്കുന്നോ ലോകത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നോ എന്നുള്ളതൊന്നുമല്ല വിഷയം, ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുക. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവെന്ന് പറയുന്നത് ദൈവരാജ്യത്തിൻ്റെ നെക്സ്റ്റ് ലെവൽ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ദൈവരാജ്യത്തിന് പ്രധാനമായി മൂന്ന് ആസ്പെക്റ്റുകളാണുള്ളത്. ഒന്ന് ആത്മീക ദൈവരാജ്യം, രണ്ട് ഐഹിക ദൈവരാജ്യം, മൂന്ന് നിത്യമായിരിക്കുന്ന സ്വർഗീയ ദൈവരാജ്യം. യേശു കർത്താവ് ശിഷ്യന്മാരുടെ അടുക്കൽ പറയും, നിങ്ങൾ പോയി രാജ്യത്തിൻ്റെ സുവിശേഷം, ദൈവരാജ്യം പ്രസംഗിക്കുക എന്നുള്ളതാണ്. അപ്പം ഇന്ന് ലോകത്തിൽ കാണുന്ന ദൈവരാജ്യമുണ്ട്. യേശു കർത്താവ് പറഞ്ഞു, ഭൂതങ്ങളെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ രാജ്യം വന്നിരിക്കുന്നു. അപ്പം ഈ ഭൂതശാന്തി, രോഗശാന്തി, വിടുതല്, സൗഖ്യം, ഇത് മുഴുവൻ ദൈവരാജ്യത്തിൻ്റെ ആത്മീക പ്രദർശനമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം. അപ്പൊ ഈ ദൈവരാജ്യത്തിന്റെ ഫസ്റ്റ് ആസ്പെക്ട് എന്നുള്ളതാണ് സ്പിരിച്വൽ കിങ്ഡം ഓഫ് ഗോഡ്. അതാണ് ദൈവത്തിന്റെ സഭ. ഈ സ്പിരിച്വൽ കിങ്ഡം ഓഫ് ഗോഡിലേക്ക് വരുമ്പോൾ ദൈവത്തിന്റെ ടെറിട്ടറിക്കകത്തേക്ക് വരികയാണ്. ഞാൻ പലപ്പോഴും പറയാം, ദൈവത്തിന്റെ ഒരു കോളനൈസേഷൻ ആണ്, ദൈവത്തിന്റെ ഒരു കോളനി. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കൊച്ചിയില് നേവൽ ബേസ് ഉണ്ട്. ഈ നേവൽ ബേസിന്റെ അവിടെ കേരളത്തിന്റെ ചീഫ് മിനിസ്റ്റർ ചെന്ന് വണ്ടി നിർത്തിയാൽ പോലും തുറന്നു കൊടുക്കത്തില്ല, കേരളത്തിന്റെ പോലീസ് ചെന്നാലും തുറന്നു കൊടുക്കത്തില്ല. ഇത് കേരളത്തിനകത്താണ് ഈ സ്ഥലം നിൽക്കുന്നത്, പക്ഷേ അത് കേന്ദ്ര ഭരണ പ്രദേശമാണ്, കേന്ദ്രത്തിന്റെ കൺട്രോളുള്ളതാണ്. നേവി പറഞ്ഞാൽ അങ്ങനെ കേരള പോലീസിന് അതിനകത്ത് കയറണമെങ്കിൽ കേന്ദ്ര നേവിയുടെ പെർമിഷൻ മേടിച്ചിട്ടേ അതിനകത്ത് കയറാൻ കഴിയത്തുള്ളൂ. ഇനിയും നേവിയുടെ ഒരു ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും നേവിയുടെ പെർമിഷൻ മേടിച്ച് കഴിയുകയുള്ളൂ. ഇതുപോലെ ഹെവൻസ് കിങ്ഡം കോളനി. അപ്പം ദൈവരാജ്യത്തിൻ്റെ അദൃശ്യമായ ഒരു കോളനിയാണ് ഈ ദൈവസഭ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെ ഒരു ദൈവരാജ്യത്തിലെ ഒരു വ്യക്തിയെ തൊടണമെങ്കിൽ ദൈവത്തിൻ്റെ അധികാരത്തിൽ, അതുകൊണ്ടാണ് എഫ് എസ് ലേഖനം രണ്ടിൽ പറയുന്നത് നാം വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ആയിരിക്കുന്നു. അപ്പം നമ്മുടെ പൗരത്വം ദൈവരാജ്യത്തിനകത്തായി. ഇപ്പോൾ അമേരിക്കയുടെ ഒരു പൗരൻ ഇന്ത്യയിൽ വന്ന് ജീവിക്കുന്നത് പോലെയാണ് ഒരു ദൈവരാജ്യത്തിൽ ഉൾപ്പെട്ട വ്യക്തി ഇവിടെ ജീവിക്കുന്നത്. ഈ ലോകത്തിൻ്റെ ശക്തി, ഇന്ന് ലോകത്തിൽ അദൃശ്യമായ രണ്ട് രാജ്യത്വങ്ങളുണ്ട്, സൈറ്റനിക് കിങ്ഡം ആൻഡ് ഗോഡ്സ് കിങ്ഡം. അതുകൊണ്ടല്ലേ എഫ് എസ് ലേഖനത്തിൽ പറയുന്നത് ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിച്ച് നിങ്ങളെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു. അത് ഇംഗ്ലീഷിലൊരു വേർഷനിൽ പറയുന്നത് യു ആർ സീറ്റഡ് ഇൻ ദ ഹെവൻസ് കിങ്ഡം റെലം, ദൈവരാജ്യ തലത്തിനകത്ത് നിങ്ങൾ ഇരുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സഭ എന്ന് പറയുന്നത് ആത്മീക ദൈവരാജ്യമാണ്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിനോടനുബന്ധിച്ച് ആത്മീക ദൈവരാജ്യം ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടും, പരിശുദ്ധാത്മാവും സഭയും എല്ലാം എടുക്കപ്പെടും. പിന്നെ ഒരു സഭകളിലും, കർത്താവ് വിശുദ്ധമായി നിൽക്കുന്ന ഒരു സഭകളിലും ആരാധന അതിൻ്റെ പിറ്റേന്ന് തുടങ്ങി ഉണ്ടാകത്തില്ല, തീർന്നു, കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് ഉണ്ടാകത്തില്ല, അന്യഭാഷ ഉണ്ടാകത്തില്ല, പ്രവചനം ഉണ്ടാകത്തില്ല, എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഭൂമിയിൽ രണ്ടാമത് സ്ഥാപിക്കപ്പെടുന്ന ദൈവരാജ്യമാണ് ഐഹിക ദൈവരാജ്യം. യെശയ്യാ പ്രവചനം 65 അധ്യായത്തിലൊക്കെ പറയുന്ന സിംഹത്തിന്റെ പോതിൽ കളിക്കുന്ന മൃഗങ്ങൾ, അതെ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്ന പാപരഹിതമായ ഒരു കാലം, ഇത് ഏദന്യ യുഗം എന്ന് നമുക്ക് പറയാം. ഏദനിൽ നിഷ്കന്മൻഷ യുഗമായിരുന്നു, പാപമില്ലാത്ത ഒരു രാജ്യം. അപ്പോൾ പാപമില്ലാത്ത ഒരു രാജ്യം, ഐഹിക രാജ്യം, ഈ ഐഹിക ദൈവരാജ്യം, ഈ ഐഹിക ദൈവരാജ്യത്തിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പിശാചിനെ 1000 ആണ്ടേക്ക് പിടിച്ച് പാതാളത്തിന് കീഴിൽ ബന്ധിച്ചിരിക്കുകയാണ്. സോ ഈവിൾ ഇമോഷൻസ് ഒരു മനുഷ്യനിലും ഉണ്ടാകത്തില്ല. 1000 ആണ്ട് കഴിഞ്ഞ് ഇവനെ അഴിക്കുമ്പോൾ വീണ്ടും ഈവിൾ ഇമോഷൻസ് ഉണ്ടാകും. അപ്പോൾ അത് ഐഹിക ദൈവരാജ്യം. അതിനുശേഷം ന്യായവിധികൾ സംഭവിച്ചതിന് ശേഷം ദൈവരാജ്യത്തിൻ്റെ തേർഡ് ആസ്പെക്റ്റിലേക്ക് വരും, ഹെവൻസ് കിങ്ഡം, ഇറ്റേണൽ കിങ്ഡം ഓഫ് ഗോഡ്. അതാണ് നമ്മൾ ഈ പറയുന്ന സ്വർഗീയ പ്രത്യാശ എന്ന് പറയുന്നത്, നിത്യതയിലേക്ക് പോവുക എന്ന് പറയുന്നത്. അതുകൊണ്ട് വിടുതലും കർത്താവിൻ്റെ വരവും സ്വർഗവും, ഇത് മൂന്നും ദൈവരാജ്യത്തിൻ്റെ മൂന്ന് ആസ്പെക്റ്റുകളാണ്. അതുകൊണ്ട് വിടുതൽ പ്രസംഗിക്കുന്ന പാസ്റ്റർ ലോ ലെവലെന്നും കർത്താവിൻ്റെ വരവിനെ കുറിച്ച് പ്രസംഗിക്കുന്ന പാസ്റ്റർ വിശുദ്ധനെന്നും
സ്വർഗത്തെക്കുറിച്ച് അതല്ല. ഈ ക്രിസ്ത്യാനിറ്റിക്കകത്ത് ഇന്ന് ത്രീ ഓറിയൻറ്റേഷനിലാണ് പോകുന്നത്. ഒരു കൂട്ടർ എർത്ത് ഓറിയൻറ്റഡ് ഗോസ്പലാണ്, ഡെലിവറൻസ്, പ്രോസ്പെറിറ്റി. ഇത് രണ്ടാമതൊരു കൂട്ടരെന്ന് പറഞ്ഞാൽ ഹെവൻ ഓറിയൻറ്റഡ് ഇതാണ്. അവരെ സംബന്ധിച്ച് സ്വർഗത്തിലെ ഏറ്റവും ഉന്നത സ്ഥലത്ത് പോകണം, സ്വർഗത്തിൽ കിരീടം കിട്ടണം, സ്വർഗത്തിൽ സിംഹാസനം കിട്ടണം, സ്വർഗത്തിലെ ജീവവൃക്ഷത്തിൻ്റെ ഫലം അനുഭവിക്കണം, ദൂതന്മാരെക്കാട്ടിൽ ഉന്നത സ്ഥാനത്തിരിക്കണം. അപ്പോൾ അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സ്വർഗമാണ്. പക്ഷേ ഞാൻ എർത്ത് ഓറിയൻറ്റഡുമല്ല, ഹെവൻ ഓറിയൻറ്റഡുമല്ല, ഞാൻ ക്രൈസ്റ്റ് ഓറിയൻറ്റഡ് ക്രിസ്ത്യാനിറ്റിയിലാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഈ ഭൂമിയിൽ എനിക്ക് നന്മ കിട്ടിയാലും ശരി, സ്വർഗത്തിൽ എനിക്ക് നന്മ കിട്ടിയാലും ശരി, ഇത് രണ്ടും എനിക്ക് കൂടിയാലും കുറഞ്ഞാലും എന്നെ ബാധിക്കുന്നില്ല. ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മുഴുവനും യേശു കർത്താവിനെയാണ്. യേശു ഈ ഭൂമിയിലായാലും സ്വർഗത്തിലായാലും യേശുവിനോട് കൂടെ ഇരിക്കണം. അപ്പം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവ് എന്ന് പറയുന്നത് ഈ സ്പിരിച്വൽ കിങ്ഡം ഓഫ് ഗോഡിൽ നിന്ന് ലിറ്ററൽ എർത്ത്ലി കിങ്ഡം ഓഫ് ഗോഡിലേക്കുള്ള ഒരു ഷിഫ്റ്റാണ്. അപ്പോൾ അതാണ് അതൊരു ആമുഖത്തിൽ നിന്ന് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ വിഷയം ഇതിൻ്റെ പാറ്റേൺ എന്താണ് എന്ന് ചോദിക്കുന്നു. പാറ്റേൺ എന്താണെന്ന് ചോദിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു രഹസ്യ പ്രത്യക്ഷത. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, യേശു കർത്താവിൻ്റെ മടങ്ങി വരവിൽ യേശു ഭൂമിയിൽ വരത്തില്ല. ഓക്കെ, യേശു ഭൂമിയിൽ വരത്തില്ല, യേശു മധ്യാകാശം വരെ വരികയുള്ളൂ. ആ ഒരു കാര്യം നമ്മൾ മനസ്സിനകത്ത് വെക്കേണ്ടതായ ഒരു വിഷയമാണ്. യേശു കർത്താവ് സഭയെ ചേർക്കുവാൻ വരുമ്പോൾ ഭൂമിയിൽ വരികയില്ല, മധ്യാകാശം വരെ മാത്രമേ വരികയുള്ളൂ. ഈ മധ്യാകാശം എന്ന് പറയുമ്പോൾ മൂന്ന് ഹെവൻസ് ആണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവൻ സ്വർഗ ആദി സ്വർഗത്തിന് മീതെ കയറിയവനുമാകുന്നു. സ്വർഗം, സ്വർഗാദി സ്വർഗം, അതിന് മീതെ കയറിയവനുമാണ്. അപ്പം മൂന്ന് ഹെവൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ 12-ാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ ഒരുവനെ അറിയുന്നു, അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടിരിക്കുന്നു. വാട്ട് ഈസ് ത്രീ ഹെവൻസ്? ഒന്നാമത്തെ സ്വർഗം എന്ന് പറയുന്നത് അറ്റ്മോസ്ഫറിക് ഹെവനാണ്. നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്നത്, മേഘങ്ങൾ പറക്കുന്നത്, ഇത് അറ്റ്മോസ്ഫറിക് ഹെവനാണ്. ഇതിൻ്റെ അപ്പുറം ഒരു ഹെവൻ ഉണ്ട്, സ്റ്റാറി ഹെവൻസ്. ഇപ്പം ദബോര പറയുന്നു, നക്ഷത്രഗതികളിൽ നിന്ന് പൊരുതി എന്ന് പറയുന്നു. നിങ്ങൾക്ക് പോരാട്ടമുള്ളത് സ്വർലോകത്തിലെ ദുരാത്മസേനകൾ, നക്ഷത്രമണ്ഡലങ്ങൾ. അപ്പം സ്റ്റാറി ഹെവൻ, നക്ഷത്രങ്ങൾ നിൽക്കുന്നത്, സൂര്യനും ചന്ദ്രനും നിൽക്കുന്നതുമായ, അതാണ് സെക്കൻഡ് ഹെവൻ. എന്നാൽ ഇതിന് മുകളിലാണ്, ഇതിന് മീതെയാണ് ഗോഡ്സ് ഹെവൻ. അപ്പം യേശു കർത്താവ് സഭയെ ചേർക്കുവാൻ ആ ദ ടോപ്പ് ഹെവനിൽ നിന്ന് ഈ അറ്റ്മോസ്ഫിയറിക് ഹെവൻ വരെ കടന്നു വരും. സ്റ്റാറി ഹെവൻ കഴിഞ്ഞ് അറ്റ്മോസ്ഫിയറിക് ഹെവൻ. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുകയാണ്, അതുകൊണ്ടാണ് ദൈവസഭയ്ക്ക് നക്ഷത്രങ്ങളോ വാരഫലമോ ഗ്രഹങ്ങളോ ഒന്നും സ്വാധീനിക്കത്തില്ലെന്ന് പറയുന്നത്. കാരണം അതിനു മീതെയാണ് ആസ്ട്രോളജിക്കൽ ഹെവനിലാണ്, മേളിലാണ് നമ്മൾ വിശ്വസിക്കുന്ന യേശു കർത്താവിൻ്റെ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അത്യന്തം മീതെ, ഫാർ അബൌ അത്യന്തം മീതെ ഇരുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ മധ്യാകാശ പ്രത്യക്ഷതയാണ്, യേശു ഭൂമിയിലേക്ക് മടങ്ങി വരത്തില്ല. അപ്പോൾ ഈ യേശു ഭൂമിയിലേക്ക് മടങ്ങി വരുന്നതിലേക്ക് ഞാൻ വരാം. അപ്പോൾ യേശു കർത്താവ് മധ്യാകാശത്തിൽ വരുന്നു, സഭ ഇവിടെ നിന്ന് എടുത്തുകൊള്ളപ്പെടുന്നു. അതിനുശേഷം ഈ സഭ ഇവിടെ നിന്ന് മാറ്റപ്പെടുന്ന ഉടനെ ഇവിടെ സംഭവിക്കുവാൻ പോകുന്നത് അധർമ്മമൂർത്തിയുടെ അല്ലെങ്കിൽ എതിർക്രിസ്തുവിൻ്റെ ഭരണകാലമാണ്. അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്. തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങിപ്പോക വേണം. അവൻ നീങ്ങിപ്പോയാലോ അധർമ്മമൂർത്തി അവൻ പ്രത്യക്ഷപ്പെടും. അപ്പോൾ അധർമ്മമൂർത്തി പ്രത്യക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അവിടെ തനിക്ക് അല്പകാലമേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് എടുത്തുകൊള്ളപ്പെട്ടാൽ, സഭ എടുത്തുകൊള്ളപ്പെടുന്നു എന്നതിനെക്കാട്ടിലുപരി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തോടനുബന്ധിച്ച് പെന്തക്കോസ്തു ദിനത്തിൽ ഭൂമിയിലേക്ക് അയക്കപ്പെട്ട കാര്യസ്ഥൻ ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൽ മധ്യാകാശത്തിൽ ഈ പരിശുദ്ധാത്മാവ് ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടും. പരിശുദ്ധാത്മാവ് എടുത്തുകൊള്ളപ്പെടുമ്പോഴത്തേക്ക്, ആ കാര്യസ്ഥൻ മാറ്റപ്പെടുമ്പോഴത്തേക്ക്, തൃത്വത്തിൽ മൂന്നാമൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമ്പോഴത്തേക്ക് എതിർ ക്രിസ്തുവിൻ്റെ സൈറ്റനിക് കിങ്ഡം ലോകത്തിൽ റിവീലാകും. ഞാൻ മുൻപേ പറഞ്ഞല്ലോ, സ്പിരിച്വൽ കിങ്ഡം മാറി ലിറ്ററൽ കിങ്ഡം വെളിപ്പെടുകയാണ്. അപ്പോൾ ലിറ്ററൽ യേശു കർത്താവിൻ്റെ വരവിൽ ഒന്നാമത് വെളിപ്പെടുന്ന ലിറ്ററൽ കിങ്ഡം സൈറ്റനിക് കിങ്ഡം ആയിരിക്കും. ആ സൈറ്റനിക് കിങ്ഡം 7 വർഷം ഉണ്ടായിരിക്കും. ആ 7 വർഷത്തിൻ്റെ ആരംഭത്തിൽ 3.5 വർഷം കൈവിടപ്പെട്ടു പോകുന്ന സഭയോടും ആയിരിക്കും അവൻ്റെ പ്രധാനപ്പെട്ട യുദ്ധം. എന്നാൽ ഈ ആ സമയത്ത് ഇവൻ ജൂതന് ഫേവറായിരിക്കും. എന്നാൽ 3.5 വർഷം കഴിയുമ്പോൾ ഇവ ജൂതന് ഫേവറായി നിന്ന് ജൂതൻ്റെ പള്ളിയിലേക്ക് ഇവൻ കൊണ്ടുവന്ന് ഇന്നത്തെ ഈ AI നിർമ്മിതമായിരിക്കുന്ന സംസാരിക്കുന്ന പ്രതിമയെ കൊണ്ടുവന്ന് അതിൽ വെക്കുമ്പോഴത്തേക്ക്
ഇവൻ അവനെ എതിർക്കും. അതിനുശേഷം 3.5 വർഷം യാക്കോബിൻ്റെ കഷ്ടകാലം എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്. അങ്ങനെ ഈ 7 വർഷത്തിൻ്റെ ഒടുവിലേക്ക് വരുമ്പോൾ മോശയും ഏലിയാവും ഇറങ്ങി വരുന്നു. അവർ അത്ഭുതങ്ങൾ ചെയ്യുന്നു, പക്ഷേ അവരെയും എന്ത് ചെയ്യും, ഈ എതിർക്രിസ്തു കൊല്ലും. 3.5 ദിവസം അവരുടെ ശവം യെരുശലേമിൻ്റെ തെരുവീതിയിൽ കിടക്കും. 3.5 ദിവസം കഴിയുമ്പോൾ അവർ കാലൂന്നി എഴുന്നേറ്റ് പോകും. അത് വേറൊരു ഭാഗം. അപ്പം യേശു കർത്താവിൻ്റെ മടങ്ങി വരവ്, അതിന് അനന്തരം 7 വർഷത്തെ ഉപദ്രവകാലം, അതിനനന്തരം ഈ സാത്താന്യ രാജ്യം ലിറ്ററൽ സൈറ്റനിക് കിങ്ഡത്തെ തകർക്കുവാൻ തക്കവണ്ണം യേശു കർത്താവ് ഭൂമിയിൽ വരും. യേശു കർത്താവ് ഭൂമിയിൽ വരും. അപ്പോൾ ഈ ഭൂമിയിൽ വരുന്ന സംഭവം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, യെരുശലേം യഹൂദൻ ലോകത്തിൽ ഒറ്റപ്പെടും. കിഴക്ക് നിന്ന് രാജാക്കന്മാർ, കിഴക്കെന്ന് പറയുമ്പോൾ ചൈന, ഇറാഖ്, ഈ ഭാഗത്തു നിന്നുള്ള രാജാക്കന്മാർ മുഴുവനും മാർച്ച് ചെയ്യും യെരുശലേമിലേക്ക്. മാർച്ച് ചെയ്യുന്ന ഈ സമയത്ത് യൂഫ്രട്ടീസ് നദി വറ്റിപ്പോകും. യൂഫ്രട്ടീസ് നദി വറ്റിപ്പോയി രാജാക്കന്മാർ മുഴുവൻ അവിടേക്ക് കടന്നു ചെല്ലും. ആ കടന്നു ചെല്ലുമ്പോൾ യഹൂദൻ ഇനി നിൽക്കക്കള്ളിയില്ല, യഹൂദൻ തീർന്നു എന്ന് പറയും. ആ സമയത്ത് യേശു കർത്താവ് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. അതാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്, എല്ലാ കണ്ണും അവനെ കുത്തി തുളച്ചവരും അവനെ കാണുമെന്ന് പറയുന്നു. അവൻ യേശു കർത്താവിനെ കുത്തി തുളച്ചത് യഹൂദന്മാരാണ്. അപ്പം യഹൂദന്മാർക്ക് മാനിഫെസ്റ്റ് ചെയ്യപ്പെടത്തക്കവണ്ണം യേശു കർത്താവ് ഈ തൻ്റെ മുറിവേറ്റ കരങ്ങളെ കാണിച്ചുകൊണ്ട് യേശു കർത്താവ് യെരുശലേമിന് സമീപമുള്ള ഒലിവുമലയിലേക്ക് ഇറങ്ങി വരും. ഒലിവുമലയുടെ നെറുകയിൽ യേശുവിൻ്റെ കാലുകൾ നിൽക്കുമ്പോൾ ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി രണ്ടാം അങ്ങനെ പിളർന്നു പോകും. പിളർന്നു പോയി കഴിയുമ്പോഴത്തേക്ക് യേശു കർത്താവ് വേഗത്തിൽ യഹൂദന് രക്ഷ കൊണ്ടുവരും. യഹൂദന് രക്ഷ കൊണ്ടുവന്ന് കഴിയുന്ന ഉടനെ മില്ലേനിയൽ കിങ്ഡം, ലിറ്ററൽ കിങ്ഡം ഓഫ് ഗോഡ്, അത് 1000 വർഷം. ഈ 1000 വർഷം കഴിയുമ്പം ഈ 1000 വർഷത്തേക്ക് സാത്താനെ അടച്ചിട്ടേക്കുവാണ്. അടച്ചിട്ട് സാത്താനെ തുറന്നുവിടും. തുറന്നുവിടുമ്പോഴത്തേക്ക് ഈ 1000 വർഷം ക്രിസ്തുവിനോട് അനുകൂലമായിരുന്ന ഈ സകല മനുഷ്യൻ്റെ അകത്ത് ഈവിൾ ഇമോഷൻസ് കയറിയിട്ട് ഇവർ മുഴുവനും കടൽക്കരയിലെ മണൽ പോലെ, മരുഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായിരിക്കുന്ന ജനങ്ങൾ മുഴുവനും ഒന്നിച്ചു ചേർന്ന് യേശു കർത്താവിനെതിരെ യുദ്ധത്തിന് വരും. അവിടെ യേശു യുദ്ധം ചെയ്യത്തില്ല. ഒരു ഊന്നൂത്ത്, വായിലെ ശ്വാസം ഇല്ലാതാക്കിക്കളയും. അത് അതാണ് ഗോഗ് മാഗോഗ് യുദ്ധം. ഗോഗ് മാഗോഗ് യുദ്ധം കഴിഞ്ഞിട്ട് ന്യായാസനങ്ങൾ, അല്ലെങ്കിൽ അന്ത്യ വെള്ളസിംഹാസന ന്യായവിധി, ന്യായ അത് വെളിപ്പാട് പുസ്തകം 20 വരുമ്പോൾ നമുക്ക് കാണാം. ആ ന്യായവിധിയുടെ അനന്തരം ഭൂമി മാറ്റപ്പെടും. പിന്നെ ഈ ആകാശവും ഭൂമിയും ഇല്ല ഇല്ല. അതിനുശേഷമാണ് നിത്യരാജ്യം, നിത്യരാജ്യം. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു കാര്യം ഞാൻ പറയാം, യേശു കർത്താവിൻ്റെ മടങ്ങി വരവ് ലോകാവസാനം അല്ല. പിന്നെയും ഈ 1000 ആണ്ട് വാഴ്ച, 7 വർഷത്തെ മഹോദരവം, അങ്ങനെ 1007 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ പറഞ്ഞത് ഈ ആകാശവും ഭൂമിയും കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകുന്നു. അതെ, ഒത്തിരി പേര് പഠിപ്പിക്കുന്നുണ്ട് യേശു കർത്താവിന്റെ മടങ്ങി വരവ് ലോകാവസാനം. ഇന്ന് കർത്താവിനോട് ശിഷ്യന്മാർ ചോദിച്ചൊരു ചോദ്യം ശ്രദ്ധിച്ച കൃത്യമാണ്, നിന്റെ വരവിനും രണ്ടായിട്ടാണ് ചോദിച്ചത്. 3 കാര്യങ്ങളാണ് മത്തായി 24 ശിഷ്യന്മാർ ചോദിക്കുന്നത്. 1, ഇത് എപ്പോൾ സംഭവിക്കും? യെരുശലേമിന്റെ തകർച്ച. 2, നിന്റെ അത്. അപ്പോൾ ആ ചോദ്യത്തിനകത്ത് ഭയങ്കര പ്രസക്തിയുണ്ട്. അവർ ചോദിക്കുകയാണ്, കർത്താവെ ഇതെപ്പോൾ സംഭവിക്കും? അപ്പോൾ യഹൂദൻ്റെ ഭ്രംശം, അല്ലെങ്കിൽ ആലയത്തിൻ്റെ തകർച്ച, അതെപ്പോൾ സംഭവിക്കും? പക്ഷേ നിന്റെ വരവിനും ലോകാവസാനവും എപ്പോഴാണെന്ന് ചോദിക്കുന്നില്ല, അതിൻ്റെ അടയാളങ്ങളെ ചോദിക്കുന്നുള്ളൂ. അപ്പം 70 സംഭവിച്ച യെരുശലേം ദേവാലയത്തിൻ്റെ തകർച്ച അത് അറിയാൻ കഴിയുന്ന സമയമാണ്. പക്ഷെ മറ്റേത് രണ്ടും അറിയാൻ കഴിയത്തില്ല, അതിൻ്റെ അടയാളങ്ങളെ മാത്രമേ നൽകുകയുള്ളൂ. വളരെ ബ്രീഫായിട്ട് ഞാൻ പറയാം, യേശുവിൻ്റെ മടങ്ങി വരവ്, മഹോപദ്രവകാലം, ഹർമഗദോൻ യുദ്ധം, മില്ല സഹസ്രാബ്ദ വാഴ്ച, ഗോഗ് മാഗോഗ് യുദ്ധം, അന്ത്യ വെള്ളസിംഹാസന ന്യായവിധി, നിത്യത. ഇങ്ങനെ 7 ഘട്ടമായിട്ടാണ് നമുക്കിത്. അതിനകത്ത് ഏറ്റവും പ്രധാനമായി നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും താല്പര്യമായിരിക്കുന്ന കാര്യമുണ്ട്, ഈ കർത്താവിൻ്റെ കാഹളധ്വനിയോടെ മധ്യാകാശത്തിലേക്ക് കർത്താവ് വരുന്നു. പശു പറഞ്ഞു, നമ്മുടെ ജീവനോടെ ശേഷിക്കുന്ന നമ്മളിവിടെ ഇവിടുന്ന് രൂപാന്തരപ്പെട്ടെടുത്ത് വിടപ്പെടും. കഴിഞ്ഞ 100 ആണ്ടുകളായി, ഏകദേശം 2000 വർഷങ്ങൾക്കപ്പുറമായി കർത്താവിൻ്റെ സഭയുടെ ഭാഗമായിരുന്ന, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് മരിച്ചുപോയ വിശുദ്ധന്മാർ, അവരിന്ന് കല്ലറകളിൽ പറഞ്ഞ ഒരു ശവസംസ്കാരം കഴിഞ്ഞിരിക്കുന്നു. അവരുടെ സ്ഥിതി, അതായത് മരിച്ചുപോയവരുടെ ആ ക്രിസ്തുവിൻ്റെ വരവിങ്കൽ, ആ കാര്യത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ഏറ്റവും നന്നായിട്ട് അറിയാനൊരു ആഗ്രഹമുള്ളതായിരിക്കും. ഈ അതൊരു പൊതുവിൽ ലോകത്തിൻ്റെ തന്നെയാണ് ഇൻട്രസ്റ്റഡ് സബ്ജക്റ്റ് ആണല്ലോ ഈ മരിച്ചവർക്ക് എന്തു പറ്റി എന്നുള്ള ചിന്താഗതിക്കകത്ത്. പക്ഷേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, നമുക്ക് ഏറ്റവും പ്രിയരായിരുന്ന, നമ്മളോട് കൂടെ ആയിരുന്ന പ്രിയപ്പെട്ടവർ, കർത്താവിന് വേണ്ടി ഓടി അധ്വാനിച്ചവർ, ഈ വരവിങ്കൽ അവരുടെ ഉയർപ്പ്,
എന്ന് പറയുന്നത് നമ്മളിപ്പോ യേശു വരും വരുന്ന 30 ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, അതിന്റെ സാധ്യതകൾ നമുക്കറിയാം. കർത്താവ് വരും എന്നുള്ള കാര്യത്തിനകത്ത് ഉറപ്പുണ്ട്, അതിന്റെ സയന്റിഫിക് ആയിട്ട് പോലും പല കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ, ആരറിഞ്ഞു മരിച്ചവരൊക്കെ എവിടെ പോയി, ഇനി ഉണ്ടോ എന്നങ്ങനെ, മരണത്തിനപ്പുറം നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ സാധാരണ സുശേഷം പറഞ്ഞു പോകുമ്പോൾ കളിയാക്കാനാണെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. മരിച്ചവർ, അവരിൽ അവരുടെ ക്രിസ്തുവിൽ മരിച്ചവർ എന്ന് വേദോസ്വം പഠിപ്പിക്കുന്നവർ, അവരുടെ സ്ഥിതിയെക്കുറിച്ച് ഈ എപ്പിസോഡിനകത്ത് ഒരുപക്ഷെ തീർന്നില്ലെങ്കിൽ പോലും ആ കാര്യത്തെക്കുറിച്ച് വളരെ പ്രേക്ഷകരോട് പറയാൻ പറ്റുമെങ്കിലൊന്ന്. ചോദിക്കുന്നത് പഴയ നിയമ ഭക്തന്മാരുടെ കാര്യമാണോ? രണ്ടും കൂടി ഒന്ന് ഈ അതിനകത്ത് ഞാൻ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ചോദ്യത്തെ ഇങ്ങനെയാക്കാം. ഈ വേദോത്സവത്തിനകത്ത് പൗലോസ് പറയുന്നില്ലേ, ഓരോരുത്തൻ താൻ താൻ്റെ നിരയിൽ അത്രേ എന്ന് ചോദിക്കുമ്പോൾ ഒരു നിര എന്ന് പറയുന്ന ഒരു വാക്കവിടെ കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ മരിച്ചവർ മൊത്തത്തിൽ നമ്മുടെ പ്രേക്ഷകർ കേൾക്കട്ടെ, ആ നിര എന്താണ്? ആ നിര എന്ന് പറയുന്ന ആദ്യ ഫലം ക്രിസ്തു. അത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഒലിവ് മലയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്തു. അതാണ് പുനരുദ്ധാനം. മരിച്ചവർ ഇപ്പം ലാസർ എഴുന്നേറ്റു, യായിറോസിൻ്റെ മകൾ എഴുന്നേറ്റു, നയനിലെ വിധവയുടെ മകൻ എഴുന്നേറ്റു, ഏലിയാവ് മരിക്കാതെ കടന്നുപോയി, മോശ മരിച്ചിട്ട് ഇവരിൽ നിന്ന് എഴുന്നേറ്റു പോയി. ഇതല്ല പുനരുദ്ധാനം എന്ന് പറയുന്നത്. പുനരുദ്ധാനം എന്ന് പറയുന്നത് ഈ താഴ്ചയുള്ള ശരീരം മഹത്വമുള്ള ശരീരമായി രൂപാന്തരപ്പെടുക, അവിടെയാണ് പുനരുദ്ധാനത്തിന്, അവിടെയാണ് പുനരുദ്ധാനം. അതുകൊണ്ട് പുനരുദ്ധാനം പ്രധാനമായി രണ്ടായിട്ടാണ്. അതിനെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലർ ന്യായവിധിക്കായി എഴുന്നേൽക്കും, റിസറക്റ്റഡ് ടു ജഡ്ജ്മെൻറ്റ്. അത് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിന്നു, മരിച്ചവർക്ക് അവരവരുടെ പ്രവൃത്തികൾക്ക് തക്കവണ്ണമുള്ള ന്യായവിധിയുണ്ട്. അപ്പം റിസറക്റ്റഡ് ടു ജഡ്ജ്മെൻറ്റ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് റിസറക്റ്റഡ് ടു ലൈഫ്. അത് മരിച്ചവരിൽ നിത്യജീവനെ പ്രാപിക്കുവാൻ തക്കവണ്ണം നിത്യമാനത്തിനായി നിത്യജീവനായി ഉയർക്കപ്പെടുന്നു. അപ്പം ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ സഭ. ഈ സഭയുടെ ഉയർപ്പ് യേശു കർത്താവിൻ്റെ മധ്യാകാശ പ്രത്യക്ഷതയിലാണ്. ഇനിയും ഇതിനനന്തരമായി ഉയർക്കപ്പെടേണ്ടവർ, ഉയർക്കപ്പെടുവാനുള്ള പിന്നെ നടക്കുന്ന മരണങ്ങൾ, പിന്നെ നടക്കുന്ന മരണങ്ങളിൽ യേശു കർത്താവിൻ്റെ മടങ്ങിവരവിന് ശേഷവും എടുത്തുകൊള്ളപ്പെടാത്ത നീതിയുള്ള മനുഷ്യരുണ്ട്. അവർ പരിശുദ്ധാത്മാഭിഷേകമില്ലാത്തവരും സ്നാനപ്പെടാത്തവരും അങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷേ കർത്താവിനോട് തീഷ്ണതയുള്ളവരാണ് അവർ. ഈ ഇതിനുശേഷം എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് ഭീകരമായി കൊല്ലപ്പെടുന്നു, അവർ ഉയർക്കപ്പെടണം. അതുപോലെ ഈ യേശു കർത്താവിൻ്റെ മടങ്ങിവരവിൽ പഴയ നിയമഭക്തന്മാർ ഉയർക്കുന്നില്ല, അവരുയർക്കപ്പെടണം. പിന്നെ ഈ മോശയും ഏലിയാവും തേജസ്കരിച്ച് കൊല്ലപ്പെടണം, ഇവിടെ വന്ന് മരിക്കണം, മരിച്ചിട്ട് അവരുയർക്കപ്പെടണം. അതിനുശേഷം ഈ മില്ലേണിയൽ കിങ്ഡത്തിന് സഹസ്രാബ്ദത്തിനും ശേഷമാണ് മരിച്ച ദുഷ്ടന്മാർ ആബാലവൃദ്ധം എഴുന്നേൽക്കുന്നത്. ദുഷ്ടന്മാർ ആബാലവൃദ്ധം ഉയർത്തെഴുന്നേൽക്കുന്നത് അങ്ങനെയാണ് ഈ നിരകൾ. അപ്പൊ ഈ നിരകൾക്കകത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം, പഴയ നിയമ ഭക്തന്മാര് എപ്പോ ഉയർക്കുമെന്ന് ചോദിക്കാനിരിക്കുകയായിരുന്നു. പഴയ നിയമ ഭക്തന്മാരെപ്പോ ഉയർക്കും? അപ്പോ ഈ കർത്താവ്, യേശു കർത്താവിന്റെ മടങ്ങിവരവില് നമ്മൾ ശ്രദ്ധിച്ചാൽ 3 ശബ്ദങ്ങളാണ് ഉള്ളത്. കർത്താവ് താൻ ഗംഭീരനാഥം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിൻ്റെ കാഹളം. അപ്പൊ ഈ 3 ശബ്ദവും 3 കാര്യങ്ങളാണ്. ഈ കർത്താവ് താൻ ഗംഭീരനാഥം, ഗംഭീരനാഥം എന്ന് പറയുന്നത് പേര് വിളിക്കുകയാണ്. നമ്മൾ പറയത്തില്ലേ, പേർ വിളിക്കും പേരും. അപ്പം കർത്താവ് താൻ ഗംഭീരനാഥം എന്ന് പറഞ്ഞാൽ പേർ വിളിക്കും. കർത്താവ് ഒരു ഒരു മാസ് റിസറക്ഷൻ അല്ല സംഭവിക്കുന്നത്. ലാസറിൻ്റെ വീട്ടിൽ ചെന്ന് കർത്താവ് മരിച്ചവൻ പുറത്തു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാരെല്ലാം കൂടി എഴുന്നേറ്റ്. അപ്പം ഗംഭീരനാഥത്തിനകത്ത് നമ്മളെ ഓരോരുത്തരുടെയും പേര് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്, ഗംഭീരനാഥം. പിന്നെ പ്രധാന ദൂതന്റെ ശബ്ദം. ഈ പ്രധാന ദൂതന്റെ ശബ്ദം എന്തിനാണെന്ന് പറഞ്ഞാൽ, പ്രധാന ദൂതന്റെ ശബ്ദം ഈ മരിച്ചവരുടെ ഉയർപ്പിനെതിരായി പൈശാചിക മണ്ഡലങ്ങൾ യുദ്ധത്തിന് നിൽക്കും. യേശു കർത്താവ് ആകാശമേഘത്തിൽ വരുമ്പോൾ, എനിക്കത് പറയുമ്പോഴും സ്തോത്രം, പൈശാചിക മണ്ഡലം എതിർന്ന് നിൽക്കും, ലൂസിഫറും സാത്താനും. അപ്പൊ പ്രധാന ദൂതൻ അവിടെ നിന്ന് അങ്ങോട്ട് പറയും, ഞാനുണ്ട് ഇവിടെ. അപ്പോഴത്തേക്ക് ഈ മരണത്തിൻ്റെ ആ ശക്തികൾ ഇങ്ങനെ മാറി നിൽക്കും, പുനരുദ്ധാനത്തിനെതിർ നിൽക്കുന്നത് മാറി നിൽക്കും. ദൈവത്തിൻ്റെ കാഹളം, കാഹളം ഊതുന്നത് പുറപ്പാടിനു വേണ്ടിയാണ്. അതെ, പേര് വിളിക്കും, എതിർത്ത് നിൽക്കുന്ന ശക്തികളെ തടയും,
കാഹളം ഊതി പുറപ്പെടുവിക്കും. അത് നമ്മൾ കർത്താവ് തൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും പറഞ്ഞു പോവുകയാണ്. പക്ഷേ ആ മൂന്ന് സൗണ്ടുകൾ, അങ്ങനെയാണ് സഭ ഉയർത്തപ്പെടുന്നത്. പക്ഷെ സമയം കഴിഞ്ഞുകൊണ്ട് പഴയ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനും പ്രേക്ഷകരും കൂടി നാളെ ഇതേ സമയത്ത് പാസ്റ്റർ എടുക്കുവാനാവും. ഇതേ ചിന്തകൾ, കാരണം ഇത് പറയുന്നതോട് പാസ്റ്റർ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഉണ്ടാവില്ല, നമ്മുടെ ശരീരത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രത്യാശയുള്ള ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അത് കേട്ടിരിക്കുകയല്ല, നമ്മളത് ഫീൽ ചെയ്യുക. കുറച്ചുകൂടെ ആ കാര്യത്തെ നമുക്ക് നന്നായിട്ട് പാസ്റ്റർക്ക് പറയാനുണ്ടെന്നറിയാം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ സമയം, കാരണം നമുക്ക് തൊട്ടു പുറകെ കർത്തൃദാസന് പ്രസംഗിക്കാനുണ്ട്, അദ്ദേഹത്തിനെയും കൂടി പരിഗണിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഇപ്പോൾ നമ്മൾ നിർത്താൻ നിർബന്ധിതരാകുക. അതുകൊണ്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഈ ചിന്ത നമ്മുടെ ഏറ്റവും വെരി ഗുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഈ ഒരു ആശയം, ഈ ഒരു ചിന്ത, ഈ ഒരു അറിവ് നമുക്ക് സ്തോത്രാഴ്ച തരുന്ന, നമ്മെ സ്നേഹിക്കുന്ന, അവിടെ വരുന്ന ദൈവമൊക്കെ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളവരെ ചതിക്കുക. ശരിക്കും ഈ ഒരു മാസം ഞാനിങ്ങനെ ഇരുന്ന് ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ, പ്രേക്ഷകരോട് പറയുമ്പോൾ, ശരിക്കും എനിക്ക് ഫീലുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് അവരെ നിത്യതയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. പിന്നെ ഇതൊക്കെ കേട്ടിട്ടും തമാശയായിട്ട് എടുക്കുന്നവരെടുക്കട്ടെ, പക്ഷേ ഇതൊരു ഒരു ഒരു ലാസ്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു പ്രേരണ കിട്ടിയാൽ, പൗർവിഷൻ ചാനലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആളുകളെ സംഘടിപ്പിക്കാനാണെങ്കിൽ, വ്യൂവേഴ്സിനെ കൂട്ടാനാണെങ്കിൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗശാന്തിയും കാര്യങ്ങളൊക്കെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യാൻ നല്ലത്. പക്ഷേ ദൈവം നമ്മളെ ഏൽപ്പിച്ചതിനകത്ത് നമ്മൾ വിശ്വസ്തരാകുക. നമ്മുടെ പ്രേക്ഷകരിൽ ഒരു കൂട്ടം ആളുകൾ കർത്താവിന് വേണ്ടി ഈ മാസം ഭയങ്കരമായിട്ട് ഒരുങ്ങും, അവരുടെ കാഴ്ചപ്പാട് മാറുന്ന ഇത്രയും ദിവസത്തെ ഫീഡ്ബാക്കാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് വേണ്ടി പാസ്റ്റർ തന്നെ അവരുടെ മനസ്സൊരുങ്ങാൻ, അവരുടെ ഈ കഷ്ടങ്ങളുടെ നടുവിൽ ഇതൊക്കെ മറന്നിട്ട് ക്രിസ്തുവിൽ ഫോക്കസ് ചെയ്യാൻ കാഹളം ധ്വനിക്കുമ്പോൾ ഞാനും പാസ്റ്ററും അവരും എല്ലാം ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പാസ്റ്റർ പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുള്ള പിതാവേ, നല്ല ദൈവമേ, നല്ല സന്ധ്യാവേളയ്ക്ക് ഞങ്ങളുടെ ഹൃദയത്തിൽ പകർന്ന വലിയ പ്രത്യാശയ്ക്ക് സ്തോത്രം. ദൈവരാജ്യത്തിലെ അംഗങ്ങളാക്കിയത് കൊണ്ട് സ്തോത്രം. ഈ ആത്മീക ദൈവരാജ്യത്തിൽ ഞങ്ങൾ പങ്കാളികളായി തീർന്നതുപോലെ അങ്ങയുടെ ഐഹിക ദൈവരാജ്യത്തിലും നിത്യ ദൈവരാജ്യത്തിലും ഞങ്ങൾ കാണപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ ഒരുക്കണമേ. ഒരു വലിയ കൂട്ടത്തെ കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ കണ്ണിമയ്ക്കുന്നിടയിൽ രൂപാന്തരപ്പെടുവാൻ തക്കവണ്ണം ഒരുക്കുവാൻ ഈ ദിവസങ്ങൾ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങേക്കായി ഞങ്ങൾ കൊതിക്കുന്നു, അങ്ങയുടെ പ്രത്യക്ഷതയ്ക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ അനുഗ്രഹീത ചിന്തകളാൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ ഒരിക്കലും മറക്കാതിരിക്കാൻ നിങ്ങളൊരു നോട്ട്ബുക്കൊക്കെ ആയിട്ട് ഇരുന്ന് മറ്റുള്ളവരെ കൂടി പറഞ്ഞു കൊടുക്കാൻ സന്നദ്ധരാകുക. എന്നും പ്രാർത്ഥിക്കുക, ദൈവമേ നിങ്ങളുടെ വരവിൻ്റെ കാര്യം ഒരിക്കലും ഞങ്ങൾ മറക്കരുത് എന്ന് ആ ഒരു പ്രാർത്ഥനയോടെ നമുക്ക് തുടരാം. നാളെ ഇതേ നേരത്ത് ഒന്നിച്ച് കർത്താവ് അനുവദിച്ചാൽ സമാധി പാസ്റ്ററോടുകൂടെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കാനും ചിന്തിക്കാനും ദൈവത്തിൽ ഒരുങ്ങാം. നവംബർ മാസം 27 മുതൽ 30 വരെയുള്ള അനുഗ്രഹീത ദിവസങ്ങൾക്ക് വേണ്ടി ഇപ്പോഴേ നിങ്ങൾ മാറ്റിവെക്കുക, അവധിയെടുത്ത് വരിക. കാരണം നമ്മൾ ടെലിവിഷനിൽ ഈ കാര്യം സംസാരിക്കുമ്പോൾ ഇത്രയും ആകാംക്ഷഭരിതമാണെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് പ്രത്യാശയുള്ള ദൈവമക്കളുടെ കൂടെ പാടിയും പ്രാർത്ഥിച്ചും കോട്ടയത്ത് നമ്മൾ ഒന്നിച്ചു കൂടുമ്പോൾ വലിയ ദൈവപ്രവൃത്തികൾ നടക്കും എന്നുള്ള വിചാരത്തോടെ നമുക്കൊരുങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നാളെ കാണുവോളം. നിങ്ങൾക്ക് അനുഗ്രഹങ്ങളെ നേരുന്നു. ദൈവം സഹായിക്കട്ടെ.